ചെറുതെന്തേക്ക് ചെറുതാ കെട്ടെടുത്തിരിക്ക ചെറിയ ഉറപ്പ് അതൊക്കെ കൊച്ചിക്കോ കേട്ടോ കേട്ടോ പഠിച്ചോ ആ ഫ്ലൂറുകൾ പിടിക്കും ഷിജു ഷിജു ആ ഞാൻ എനിക്ക് അവൻ വരട്ടെ അവൻ്റെ അറിയില്ലേ ഷിജു കേട്ട് കേട്ട് നിങ്ങളുടെ അതിനകത്തുണ്ട് പടപ്പ സാധനം ഓഹോ എന്നല്ല
വലിച്ചിട്ടുണ്ട്. ചെറുതന്നെ ഒരു ചെറിയ വലി വലിച്ചു. അടുത്തുണ്ടല്ലോ. എന്താ സാധനം? കഫ കേട്ടോ, വലുതാണെങ്കിൽ അടുത്തെത്തും വലിക്കുന്നു. അതെ കൊണ്ടുപോവാ. നോക്കാം. അതാ ചേട്ടാ അടിച്ചു കഴിഞ്ഞിട്ടോ.